നമസ്കാരം. എല്ലാവർക്കും ഷേർലിസ് മൈക്രോ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് തനി നാടൻ സ്റ്റൈലിലൊരു അടിപൊളി മട്ടൻ കറിയാണ്. നല്ലൊരു മട്ടൻ കറി ആണെങ്കിൽ പിന്നീട് നമുക്ക് സൈഡ് ഡിഷിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറും മട്ടൻ കറിയും പരിപ്പ് കറിയുമാണ്. പരിപ്പ് കറി എന്ന് പറയുന്നത് നമ്മുടെ ഓണസദ്യക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പരിപ്പില്ലേ, ഈ പരിപ്പ് കറി നിങ്ങളെല്ലാവരും ഒന്ന് മട്ടൻ കറിയുടെ കൂടെ ട്രൈ ചെയ്ത് നോക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അതുകൂടാതെ ഞാനൊരു മട്ടൻ റോസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അത് പ്രിപ്പയർ ചെയ്തിട്ട് നല്ലതാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ താഴെ ലിങ്ക് ഇട്ടേക്കാം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് ലൈക്കും കമൻസും ഒക്കെ തരാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് മട്ടൻ കറി പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ഇത് 1 കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനാണ്. ഈ മട്ടനിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് 1 ടീസ്പൂൺ ഉപ്പ്, അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചത് 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റാക്കിയും ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി 1 കിലോ മട്ടനിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ്, 1 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, വെളുത്തുള്ളി 1 കുടം വെളുത്തുള്ളി, പിന്നെ 1 എണ്ണത്തിൻ്റെ ഹാഫും കൂടെ ചൈനീസ് വെളുത്തുള്ളിയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, വലിയ അല്ലികളില്ലേ അതാണ്. പിന്നീട് 1 ഇഞ്ച് വലിപ്പത്തിലുള്ള 2-3 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, അതുകൂടാതെ മീഡിയം സൈസിലുള്ള 3 സവാള. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നാടൻ കറിയല്ലേ, ചുമന്നുള്ളി, 1 കൈപ്പിടിയിൽ വരുന്ന ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ മണം ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കണം. ഞാനിന്ന് കുക്കറിൽ തന്നെയാണ് മട്ടൻ കറി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നൊന്നുമില്ല. കുക്കർ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. 2-2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഓയിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റാം. സവാള 1/2 പകുതി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ചുമന്നുള്ളി ഒന്നും അരിയണമെന്നില്ല, വലുത് മാത്രം ഞാനൊന്ന് 2 പീസാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 6-8 മിനിറ്റ് എടുക്കും ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറൊക്കെ ആയി വരാൻ. ഉള്ളി 80% ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റാം. അപ്പോൾ വീണ്ടും നമ്മുടെ ഉള്ളി ഒന്നും കൂടെ ഒന്ന് മൂത്ത് വന്നോളും. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. നമ്മൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് 1 കിലോ മട്ടനെ ചേർക്കുന്നത്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് 1 ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെയാണ് ചേർക്കുന്നത്. നമ്മൾ മട്ടൻ മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചപ്പോഴും നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തിരുന്നു. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി 1/2 ടേബിൾ സ്പൂൺ നല്ല ഗരം മസാലപ്പൊടി, വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്, നല്ല മണമൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി 1/2 പകുതി കുക്കാവുന്നിടം വരെ നമുക്കിത് ചെറിയ തീയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയുടെ നീരൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അടിയിൽ പിടിച്ചിരിക്കുന്ന ഈ പൊടിയും എല്ലാം അങ്ങ് മാറിക്കോളും. തക്കാളി 1/2 പകുതി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൻ പീസും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മട്ടനൊക്കെ മസാലയിൽ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം കറക്റ്റ് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മട്ടൻ ഞാൻ കുറേ നേരം ഒന്ന് നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു മട്ടനിലധികം വെള്ളം ഞാനിപ്പോൾ കാണുന്നില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് മട്ടൻ ഇരിക്കുന്നത്. എന്നാലും മട്ടനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. ഇപ്പം നമ്മളിതാണ്ട് മിക്സ് ചെയ്തപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ ഇനിയും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇനി 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കുകയാണ്.
മട്ടൺ റോസ്റ്റൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രയും വെള്ളം മതിയാവും. പക്ഷേ എനിക്ക് ഇത്രയും വെള്ളം പോരാ, കാരണം നമ്മൾ മട്ടൺ കറിയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ചാറ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു അരക്കപ്പും കൂടി വെള്ളം ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ടോട്ടൽ നമ്മളിപ്പോൾ 2 കപ്പ് വെള്ളമാണ് 1 കിലോ മട്ടന് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി കുക്കർ അടച്ച് വെയിറ്റ് ഇട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഓരോ മട്ടൻ്റെ വേവനുസരിച്ചാണ്. എന്നാലും ഞാൻ സാധാരണ ഒരു 5 മുതൽ 6 വരെ വിസിൽ കേൾപ്പിച്ചിട്ടാണ് മട്ടൺ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും നിങ്ങൾ വാങ്ങുന്ന മട്ടൻ്റെ ഒരുമാതിരി വേവ്. അപ്പോൾ ഒരു തീരെ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 4 വിസിലൊക്കെ കേൾപ്പിച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം മാത്രം പിന്നീട് ഒരു വിസിലും കൂടെ കേൾപ്പിക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 5 വിസിൽ കേൾപ്പിച്ച് മട്ടൺ കുക്ക് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കിപ്പം കാണാം ആവശ്യത്തിന് വെള്ളം മാത്രമേ നമ്മുടെ മട്ടൺ കറിയിലുള്ളൂ. ഞാൻ വീണ്ടും ഫ്ലെയിം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ തീയിൽ. ഇനി ഇതെല്ലാം കൂടി ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കണം. നമ്മളിനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് വേണമായിരുന്നു, ഞാൻ ചേർത്തു. 1/2 ടേബിൾ സ്പൂൺ വീണ്ടും ഗരം മസാല ചേർത്തു. നിങ്ങൾക്ക് അത്രയും ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ ചേർത്താൽ മതി. ഞാൻ വീണ്ടും 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി എൻ്റെ എരിവിനനുസരിച്ചാണ് ചേർത്തത്. ഇത്ര എരിവ് ആവശ്യമില്ലാത്തവർക്ക് അത്ര ഇടേണ്ട കാര്യമില്ല. ഇനി നമ്മളിതിലേക്ക് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷായിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തു. എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. ഇനി നമ്മൾ ഒന്ന് കടുക് വറുത്ത് ചേർക്കാൻ പോവാണ്. 4-5 ചുമന്നുള്ളി ആയിക്കോട്ടെ, നല്ല ടേസ്റ്റാണ് മട്ടൺ കറി അവസാനം ഒന്ന് കടുവറുത്ത് ചേർക്കുന്നത്. അതും വെളിച്ചെണ്ണയിലാണെങ്കിൽ പറയണ്ട. അപ്പം നമ്മുടെ കടുവറുപ്പും കഴിഞ്ഞു. ഇനി ഇത് നല്ലതുപോലെയൊക്കെ മിക്സ് ചെയ്യാം. ഇനി കറി ഉറുകിപ്പോയെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ നാടൻ മട്ടൺ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മട്ടൺ കറി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ഫ്രം ഷേർലീസ് മൈക്രോ കിച്ചൻ.